ഹായ് ഡിയേഴ്സ്, ഇന്ന് DIY വീഡിയോ ഒന്നുമില്ല. ഇന്ന് ഒരു ഹെൽത്ത് ടിപ്പാണ് പറയാൻ പോകുന്നത്. ഇത് ആടലോടകത്തിൻ്റെ ഇലയാണ്. ഇതുപയോഗിച്ചിട്ട് കടുത്തതും വിട്ടുമാറാത്തതുമായിട്ടുള്ള ചുമ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു മരുന്ന് തയ്യാറാക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ മരുന്ന് എന്ന് പറയുന്നത് കൊച്ചു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല കയ്പുള്ളത് കാരണം കൊച്ചു കുട്ടികളൊന്നും ഉപയോഗിക്കില്ല, അവർ കഴിക്കാൻ കൂട്ടാക്കില്ല. എന്നാലും തേനും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ ചുമ മാറാവുന്നതാണ്. ഇനി നമുക്ക് മരുന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രാണികളോ പൊടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തത്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് അതൊരു 15 മിനിറ്റ് ഇതിനൊന്ന് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പഴയ ഇഡലിച്ചെമ്പ് എടുത്തിട്ടുണ്ട്. ആ ഇഡലിച്ചെമ്പിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഹോളുള്ള മൂടി വെച്ചിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ ഈ കഴുകി എടുത്ത് വെച്ച ഇല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഒക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതിന് മുകളിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം പൊടിച്ചിട്ടിടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഞാനിത് പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർത്താൽ നല്ലതാണ്. ഞാൻ എൻ്റെ മോനും കൂടി കൊടുക്കേണ്ടത് കാരണം ഇതിൽ കുരുമുളക് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കുരുമുളകും കൂടി ചേർക്കുമ്പോൾ പൊടിച്ചിട്ടാണ് ചേർക്കേണ്ടത്. ശേഷം നമ്മളിത് അടുപ്പത്ത് വെച്ച ശേഷം ഇതിൽ ഇതുപോലെ ആവി വരുന്ന സമയത്ത് കൈ കൊണ്ടൊന്ന് തൊട്ട് വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇറക്കി വെക്കാം. അതിനുശേഷം അതിൻ്റെ ചൂട് പോയതിന് ശേഷം കൈ കൊണ്ട് തന്നെ ഇതിനെ പിഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ നീരെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ നീര് കിട്ടും. അപ്പോൾ ഈ ഒരു നീര് മാത്രം മതി. ചൂടാറിയ ശേഷം ഇത് നമ്മൾ ദിവസം 3 നേരം എന്നുള്ള രീതിക്ക് കുടിച്ചാൽ മതി. നമ്മുടെ ഏത് കടുത്ത ചുമയും ഒരു മാക്സിമം പോയാൽ 3 ദിവസത്തിനുള്ളിൽ നമുക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടുന്നതാണ്. ഇത് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് ഫലം കണ്ടിട്ടുള്ള കാര്യമാണ്. എനിക്ക് മാത്രമല്ല, ഞാൻ എൻ്റെ കുട്ടിക്കും യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ചുമ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.